Hello, my dear beautiful boys and beautiful girls. Everybody happy? I am here, Joby. Welcome. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്കറിയാം ഇന്ന് പലരുടെയും വീടുകളിൽ വാഷിംഗ് മെഷീൻ ഉണ്ട്. ഈ വാഷിംഗ് മെഷീൻ സത്യം പറഞ്ഞാൽ എങ്ങനെ ക്ലീൻ ചെയ്യുന്നു, അല്ലെങ്കിൽ ഈ വാഷിംഗ് മെഷീൻ്റെ അകത്ത് എങ്ങനെ ഡേർട്ടി ആടി, ഈ കാര്യങ്ങളൊന്നും നമ്മൾ സത്യം പറഞ്ഞാൽ ചിന്തിക്കാറില്ല. എപ്പോഴും നമ്മൾ വാഷ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നത് മാത്രമേ സാധാരണ ചെയ്യാറ്. എന്തെങ്കിലും കേട് വരുവാണെങ്കിൽ മാത്രം വാഷിംഗ് മെഷീൻ നന്നാക്കും, അത്രേ നമ്മൾ ചെയ്യാറുള്ളൂ. പക്ഷേ അതല്ല, വാഷിംഗ് മെഷീൻ സത്യം പറഞ്ഞാൽ ഒരു 6 മാസത്തിലെങ്കിലും, ഏറ്റവും കുറഞ്ഞ ഒരു 6 മാസത്തിലെങ്കിലും ഇടയ്ക്ക് വാഷിംഗ് മെഷീൻ ശരിക്കും ക്ലീൻ ചെയ്യണം. അങ്ങനെ ക്ലീൻ ചെയ്തില്ല വസ്ത്രങ്ങളിൽ നിന്നുണ്ടാകുന്ന പലതരത്തിലുള്ള രോഗാണുക്കൾ, അതിൽ നിന്നുണ്ടാകുന്ന ഡേർട്ടികൾ, ഇതെല്ലാം കൊണ്ട് തിരിച്ച് നമ്മുടെ വസ്ത്രം തന്നെ വരികയും ആ വസ്ത്രം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള ത്വക്ക് രോഗങ്ങളും അതുകൂടാതെ മറ്റു പലതരത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാകാൻ വളരെയധികം സാധ്യതയാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത് വളരെ ഈസി ആയിട്ട് ഏവർക്കും നിങ്ങളുടെ വീട്ടിൽ തന്നെ ഈ വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നും അതോടൊപ്പം തന്നെ അതിനുപയോഗിക്കുന്ന സാധനങ്ങളുമാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി നമ്മൾ ഒട്ടും താമസിക്കേണ്ട, അതിന് മുമ്പ് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. Welcome to my channel. I am Joby Wailangal. എന്തായാലും സാധാരണ വാഷിംഗ് മെഷീനിൽ 2 തരത്തിലുള്ള ഡേർട്ടിയാണ് സാധാരണ നമുക്ക് ഉണ്ടാകുന്നത്. ഒന്നാമത് അതിൻ്റെ അകത്തുള്ളതെന്ന് വെച്ചാൽ നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ സാധിക്കില്ല. പെട്ടെന്ന് നമുക്ക് നോക്കിയാൽ കാണുന്നത് ഈ ഒരു വശമാണ്. ഇവിടെ ഒരിക്കലും ഡേർട്ടി വരില്ല, കാരണം വെച്ചാൽ എപ്പോഴും വാഷിംഗ് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടെ ഡേർട്ടി വരില്ല, ഇവിടെ എപ്പോഴും ക്ലീൻ ആയിട്ടാണ് ഇരിക്കുന്നത്, നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഉൾവശം, അടിവശം ശരിക്കും ഡേർട്ടി ആയിരിക്കും. കാരണം ഈ വസ്ത്രങ്ങളിൽ നിന്ന് വരുന്ന എല്ലാ തരത്തിലുള്ള ഡേർട്ടികളും അടിയുന്നത് ഈ അടിയിലായിരിക്കും. ഓക്കെ, അത് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് കാണിക്കാം. അതോടൊപ്പം രണ്ടാമത് ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു വാഷറിൻ്റെ ഈ അടിവശങ്ങളിലും അതോടൊപ്പം തന്നെ ഈ സൈഡിലുമാണ്. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെ, കാരണം നമ്മൾ ഒട്ടും ശ്രദ്ധിക്കാതെ വരുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ 2 സ്ഥലങ്ങളാണ് നമ്മൾ ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു വാഷറിൻ്റെ ഈ ഫ്രണ്ട് വശം തന്നെ നോക്കാം. ഇവിടെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കും ശരിക്കും ഡേർട്ടി ആയിട്ടിരിക്കുന്നത്. ഇനി രണ്ടാമത് ഞാൻ പറഞ്ഞത് ഈ ഒരു വാഷറിൻ്റെ ഉൾവശത്ത് ഉള്ള ഡേർട്ടി ഇതായതുകൊണ്ടോ, ഇവിടെ മുഴുവൻ ശരിക്ക് ഡേർട്ടി ആയിരിക്കും. പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ കൈകൊണ്ട് എടുത്താൽ പോലും ഒന്നും വരില്ല, കാരണം വെച്ചാൽ ഇതൊക്കെ ശരിക്കും ഡ്രൈ ആയിപ്പോയി. അപ്പോൾ ഇതിൻ്റെ ഈ വശങ്ങളിൽ മൊത്തം ഉണ്ട് അങ്ങനെ. അതായത് ഇതിനായിട്ട് ഉപയോഗിക്കുന്ന 2 ഇൻഗ്രീഡിയൻറ്റ് മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് ആദ്യത്തെ വേണ്ടത് നമ്മൾ ബേക്കിംഗ് സോഡ, അതായത് ബൈകാർബണേറ്റ് സോഡ. അതായത് നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നുന്നത് അപ്പക്കാരം എന്ന് പറയുന്ന സാധനമാണ് ബേക്കിംഗ് സോഡ. ഇനി ബേക്കിംഗ് സോഡയ്ക്ക് പകരം ബേക്കിംഗ് പൗഡർ ആണെങ്കിലും കുഴപ്പമില്ല ഈ ഒരു ആവശ്യത്തിന്. രണ്ടാമത് നമുക്ക് വേണ്ടത് സാധാരണ നമ്മുടെ വൈറ്റ് വിനെഗർ, അതായത് നമ്മുടെ സാധാരണ വിനാഗിരി. ഈ 2 സാധനം ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അതിന് നമുക്ക് ഒരു ബൗൾ എടുക്കാം. നമുക്ക് അതിലേക്ക് ഏകദേശം ഒരു 2 സ്പൂണോളം ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 5 or 6 സ്പൂണോളം നമ്മുടെ വിനാഗിരിയും കൂടെ ഒഴിച്ച ശേഷം ഒന്ന് ചെറുതായിട്ട് ഇളക്കി ചെറുതായിട്ട് ഒരു ലിക്വിഡ് പോലെ ആക്കിയെടുക്കാം. പേസ്റ്റ് അല്ല, ലിക്വിഡ് പോലെ ആക്കിയെടുക്കണം നമുക്ക് ആദ്യം. ഇതുപോലെ നമുക്ക് ലിക്വിഡായിട്ട് കിട്ടും. ഇത് ഉപയോഗിച്ചിട്ട് നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ ഫ്രണ്ട് സൈഡാണ് നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകുന്നത് ആദ്യം. അതിന് നമ്മൾ ചെയ്യുന്ന സാധാരണ ഒരു സ്പോഞ്ച് അല്ലെങ്കിൽ തുണിയോ എന്താണെങ്കിലും കുഴപ്പമില്ല. ഇതിലേക്ക് ഒന്ന് മുക്കിയ ശേഷം നമുക്ക് ഈ ഡേർട്ടി ഉള്ള പോർഷനിൽ ശരിക്കും ഉരച്ചാൽ മതി. കാണിച്ചു തരാം. ശരിക്കും ഉരയ്ക്കുക. ഇപ്പം തന്നെ കാണാം ശരിക്ക് ചെളി ഇളകുന്നത് കാണാം. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇത് ഡിപ്പ് ചെയ്ത് കൊടുത്ത് ശരിക്ക് ഇതുപോലെ ഒന്ന് ഉരയ്ക്കുക. ഇനി ഇതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഉൾവശം അവിടെ ഇതുപോലെ കൈ ഒന്ന് പിടിച്ച ശേഷം ഇതുപോലെ ഒന്ന് ശരിക്ക് ഒന്ന് തേച്ച് കൊടുക്കുക. ഓരോ ഏരിയയിലും മൊത്തത്തിൽ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. ഏകദേശം 5 മിനിറ്റ് ഇതുപോലെ ശരിക്ക് ഒന്ന് തേച്ച് കഴുകിയ ശേഷം സാധാരണ നമ്മുടെ പച്ചവെള്ളം എടുക്കുക. പച്ചവെള്ളം എടുത്തിട്ട് ഒന്നുകൂടി ഇതുപോലെ ഒന്ന് ശരിക്കും ഒന്ന് കഴുകിയെടുക്കാം. ഇപ്പോൾ തന്നെ ഓൾറെഡി പോയിട്ടുണ്ട്, പക്ഷെ നമുക്ക് വെള്ളത്തിൽ ഒന്നുകൂടെ കുതിർത്ത ശേഷം ഈ ഫ്രണ്ട് വശവും അതോടൊപ്പം തന്നെ ഈ ഗ്യാപ്പിലുള്ള ഈ വശങ്ങളിലൊക്കെ ഇതൊന്ന് ശരിക്ക് ഒന്നുകൂടി ഒന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ വെറും ഒരു 5 മിനിറ്റ് കൊണ്ട് മാത്രം ഇതുപോലെ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തപ്പോൾ തന്നെ ഉണ്ടാകുന്ന ക്ലീനിങ് വ്യത്യാസം നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഒരു 5 അല്ലെങ്കിൽ 10 മിനിറ്റ് ജസ്റ്റ് ഒന്ന്
ഉരച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫ്രണ്ട് വശത്തുള്ള എല്ലാ തരത്തിലുള്ള ഡേർട്ടിയും പോവും. ഇനി നമുക്കുള്ളത് ഇതിൻ്റെ അകത്തുള്ള ഡേർട്ടി എങ്ങനെ ക്ലീൻ ചെയ്യാൻ നോക്കാം. ഇനി നമ്മൾ ചെയ്യുന്ന ബേക്കിംഗ് സോഡ അതല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ എടുക്കാം. ഏകദേശം 2 അല്ലെങ്കിൽ 3 സ്പൂൺ ബേക്കിംഗ് സോഡ പൗഡർ ഏതാണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്തേക്ക് ഡയറക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു പോർഷനിലേക്ക് ഇട്ടാൽ മതി. അതിനുശേഷം നമ്മൾ നേരത്തെ ഉപയോഗിച്ച വൈറ്റ് വിനിഗർ അതുകൂടി എടുക്കാം. അതും ഇതിലോട്ട് തന്നെ നമുക്ക് ഇതുപോലെ ഒന്ന് തളിച്ചിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഏകദേശം ഒരു 5-6 സ്പൂണ് അതിലേക്ക് ഇടാം. ഇനി നമ്മൾ ഉപയോഗിക്കുന്നത് ഇവിടെ ഒരല്പം വാഷിംഗ് പൗഡറാണ്. ഈ വാഷിംഗ് പൗഡർ ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കാരണം വാഷിംഗ് പൗഡർ ഇടാൻ കാര്യം വെച്ചാൽ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് വിനാഗിരി ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേകം നമുക്കറിയാം വിനാഗിരിക്ക് ഒരു സ്മെല്ലറിയാം. ആ ഒരു സ്മെല്ല് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ചെറുതായിട്ട് വാഷിംഗ് പൗഡർ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. വാഷിംഗ് പൗഡറിന് പകരം നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള മണം നൽകുന്ന എസൻഷ്യൽ ഓയിൽ ഇട്ടാലും മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ തൽക്കാലം ഒരല്പം വാഷിംഗ് പൗഡർ കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്തിട്ട് ഏറ്റവും ഹൈ ടെമ്പറേച്ചറിൽ മാക്സിമം ടൈം നമുക്കറിയാം ഓരോ വാഷിംഗ് മെഷീൻ ഓരോ ടൈമിംഗ് ആണ്. 30 മിനിറ്റ് കൊണ്ട് 1 മണിക്കൂർ കൊണ്ടൊക്കെ അല്ലെങ്കിൽ 1.5 മണിക്കൂർ കൊണ്ടൊക്കെ വാഷ് ചെയ്ത് വരുമല്ലോ. അപ്പോൾ മാക്സിമം ഹൈ ടെമ്പറേച്ചറിൽ മാക്സിമം ടൈമിൽ നമുക്ക് ഇത് ഓണാക്കാം. ഇപ്പം നമ്മുടെ വാഷിംഗ് മെഷീൻ ഓൺ ആയിട്ടുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ഇതിൻ്റെ അകത്തിട്ടില്ല. നിങ്ങൾക്ക് കാണാൻ കറക്റ്റായിട്ട് വെള്ളം മാത്രം ഇതിൻ്റെ അകത്ത് കിടക്കുന്നതാണ്. അപ്പോൾ ഇച്ചിരി ക്ലിയർ ആയിട്ട് നമുക്ക് കാണാം. കാരണം നമ്മൾ ഇട്ടേക്കുന്ന ആ ഒരു പ്രോഡക്റ്റുകളെല്ലാം കൂടെ, അതായത് വിനാഗിരി അതോടൊപ്പം തന്നെ ബേക്കിംഗ് പൗഡറും ഒരല്പം സോപ്പ് പൊടിയും കൂടിയാണ് ഈ കിടന്ന് ശരിക്കും പതയായിട്ട് ശരിക്കും ക്ലീൻ ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിൽ ചെയ്യാനുള്ളൂ. ഞാനൊരു അല്പം വീഡിയോയ്ക്ക് കാണിക്കാൻ വേണ്ടി അല്പം ഒരു 5 മിനിറ്റ് നേരം മാത്രമേ ചെയ്തുള്ളൂ. അപ്പോൾ തന്നെ നല്ല റിസൾട്ട് ഉണ്ടായി. അപ്പോൾ നിങ്ങൾ ടൈം എടുത്ത് 5-10 മിനിറ്റ് ടൈം എടുത്ത ശേഷം ജസ്റ്റ് ആ വാഷറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. അതോടൊപ്പം തന്നെ അകത്ത് ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ സാധനങ്ങളെല്ലാം കൂടെ കൂട്ടിയിട്ട് ഒന്ന് ഓണാക്കി ഇട്ട് കഴിഞ്ഞാൽ ശരിക്കും ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, നല്ല രീതിയിൽ മാക്സിമം ടൈമിംഗ് കൊടുക്കുക. അതോടൊപ്പം തന്നെ ആ മാക്സിമം ടെമ്പറേച്ചർ എത്രയാണോ വാഷിംഗ് മെഷീൻ ആ ടെമ്പറേച്ചർ കൊടുക്കുക. എങ്കിൽ മാത്രം ശരിക്കും ചൂടുവെള്ളത്തിൽ ഇത് കിടന്ന് വാഷിംഗ് മെഷീൻ്റെ അകവും അതോടൊപ്പം തന്നെ നമ്മൾ ക്ലീൻ ചെയ്തേക്കുന്ന ആ ഒരു വാഷറിൻ്റെ അകവും ഇതെല്ലാം നല്ല ക്ലീനായി അടിപൊളിയായിട്ടുള്ള നല്ല ഒരു ക്ലീൻ ആയിട്ടുള്ള വാഷിംഗ് മെഷീൻ നമുക്ക് കിട്ടും. ഇന്നത്തെ സമയത്ത് നല്ല ക്ലീനിങ് എന്ന് പറഞ്ഞാൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, പ്രത്യേകിച്ച് ഈ ഒരു കോവിഡിൻ്റെ സാഹചര്യത്തിൽ. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ ഗൈസ്, അപ്പോൾ ഒട്ടും താമസിക്കേണ്ട, താല്പര്യമുള്ള ആർക്ക് വേണമെങ്കിലും ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. 100% വർക്കൗട്ടാവുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ കണ്ടത് മനോഹരം കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി. ഞാൻ വരും നിങ്ങളുടെ സ്വന്തം ജോബി വാലിംഗ്. അതുവരേക്കും ഷോർട്ട്.